എന്നാലും നമുക്കിനിയും മത്സരിക്കാം. നമ്മളിൽ ഒരാൾ ചത്ത് തീരുന്നത് വരെ ഇത് തുടരാം. ഞാൻ തയ്യാറാ, നീ തയ്യാറായിക്കോ. കൊണ്ടും കൊടുത്തും തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അവസാനത്തെ ജയം ആർക്കാണെന്ന് തീരുമാനിക്കുന്നത് വരെ ഇത് ഇങ്ങനെ തന്നെ പോട്ടെ. അല്ലേ പ്രതിഭ? അവിടെ തൂങ്ങി പിടിച്ചിരിക്കാതെ ഇതൊക്കെ എന്നെ എടുത്തു കൊടുക്കടി. ഇതെന്താ പൊതിച്ചോറ്? എന്താ ഇത് കഴിച്ചാ തൊണ്ടയിൽ നിറങ്ങത്തില്ലേ? അല്ല, സാധാരണ ഇങ്ങനെ അല്ലല്ലോ. എന്റെ കൊച്ചെ, ഇവിടെ ചോറും കറിയും ഒക്കെ വെച്ചോണ്ടിരുന്നത് ആരാ? കുട്ടപ്പയ്യല്ലേ? അവനെ നിങ്ങളെല്ലാവരും കൂടി ഓടിച്ചില്ലേ, പിന്നെ ആര് ഭക്ഷണം ഉണ്ടാക്കും? അയ്യോ, ഞാൻ എന്തായാലും അടുക്കള കയറുന്ന നിങ്ങൾ ആരും മോഹിക്കണ്ട, അതൊരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. ആ ഇതിപ്പൊ ഞാൻ തന്നെ ഹോട്ടലിൽ പോയി വാങ്ങിച്ചോണ്ട് വന്നതാ. അയ്യോ, നിങ്ങളെയൊന്നും പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. ഇട്ടാ നിന്റെ അച്ഛമ്മ വന്നെന്നെ തല്ലിയാലോ? വൃത്തികേട് കാണിക്കുന്നവരെ മാത്രമേ അച്ഛമ്മ തല്ലാറുള്ളൂ. കുട്ടപ്പായ ചെയ്തത് എന്താന്ന് മാഡത്തിന് അറിയാലോ. ചട്ടകം ചൂടാക്കി എന്റെ കാലില് വെച്ചു. ഞാനൊന്ന് കരഞ്ഞിരുന്നെങ്കിലേ കുട്ടപ്പായ അച്ഛമ്മ കൊന്നേനെ. ഞാൻ രണ്ടു പക്ഷം പിടിക്കുന്നില്ല. ഒരുപാട് ഫണ്ട് വരുന്ന നിരവധി സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. ഈ സ്ഥാപനം എന്തായാലും ആ ലിസ്റ്റിലൊന്നും പെടില്ല. ഫണ്ട് കുറവായതുകൊണ്ട് ഇവിടെ സ്റ്റാഫുകളും കുറവാ. സാലറി കൊടുക്കണ്ടേ? അതിന് പൈസ വേണ്ടേ? കുട്ടപ്പയ്യേ വളരെ തുച്ഛമായ ശമ്പളത്തിനായി ഇവിടെ ജോലി ചെയ്തോണ്ടിരുന്നേ. ഇനി അതുപോലൊരാളെ കിട്ടാൻ പ്രയാസമാ. വെറുതെ നിക്കാന്ന് പറഞ്ഞാലും അങ്ങനെയുള്ളവരെയൊന്നും ഇനി ഇവിടെ ജോലിക്ക് നിർത്തരുത് മാഡം. ഗുണത്തെക്കാളേറെ അത് ദോഷേ ചെയ്യൂ. അയ്യോ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല കൊച്ചെ. ആ ഇന്നിപ്പൊ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു, നാളെ അത് പറ്റുമോ മറ്റന്നാൾ പറ്റുമോ? ഇനി അങ്ങോട്ടെ പട്ടിണിയുടെ ദിവസങ്ങളാ വരാൻ പോന്നെ. ആ എല്ലാരും അത് അനുഭവിക്കാൻ തയ്യാറായിക്കോ. പറയുന്ന ശരിയാണെങ്കിൽ നമ്മളിനി എന്ത് ചെയ്യും ചിത്രേ? എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഇവരുടെ സൂത്രാണെന്നാ. സൂത്രോ? എന്ത് സൂത്രം? കുട്ടപ്പായി തന്നെ അവർക്ക് വീണ്ടും ഇവിടെ ജോലിക്ക് വെക്കണം. അതിനുള്ള കള ഒരുക്കലല്ലേ അവർ നടത്തുന്ന? കുട്ടപ്പായി എന്തായാലും ഇനി ഒരിക്കലും ഇവിടെ ജോലിക്ക് വരില്ല. അയാളുടെ സ്ഥാനം ഇനി ജയിലില്ല. എങ്കിൽ നമ്മൾ പെട്ടു. ആര് ഭക്ഷണം ഉണ്ടാക്കി തരും? ആളെ കണ്ടുപിടിക്കേണ്ടത് മാഡത്തിന്റെ ജോലിയല്ലേ? അതവർ ചെയ്തില്ലെങ്കിൽ ചെയ്തോളും, ഞാൻ സംസാരിക്കാം. നിങ്ങൾ കഴിക്കി. എല്ലാവരും പൊതികളെടുത്തോ. മാഡം, എന്ത് വേണം? ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കേണ്ട മാഡം. എങ്ങനെ പരിഹരിക്കും? ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയും തെളിയുന്നില്ല. നല്ല ശമ്പളം കൊടുത്ത ആളെ കിട്ടില്ലേ? കിട്ടും, പക്ഷെ കൊടുക്കാൻ ശമ്പളം വേണ്ടേ? എനിക്ക് മാസം മാസം ഒരു അലവൻസ് തരാറുണ്ട്. അത് തന്നെ മുടങ്ങിട്ട് എത്ര മാസമായെന്നറിയോ? ചോദിക്കുമ്പോ പറയും സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള ഗ്രാന്റ് കിട്ടട്ടെ എന്ന്. അതൊക്കെ ഇനി എപ്പ കിട്ടാനാ? ഈ പ്രായത്തിൽ വേറൊരു ജോലിക്കും പോവാൻ വയ്യ. അതുകൊണ്ടാ എല്ലാം സഹിച്ച് ഇവിടെ തന്നെ അങ്ങ് കഴിയുന്നേ. ഇതിന്റെ ഉടമസ്ഥരെ സഹായിക്കില്ലേ? ഒരു ട്രസ്റ്റാ ഇതിന്റെ നടത്തിപ്പുകാര്. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങി വെച്ചു എന്നല്ലാതെ ഈ ഭാഗത്തേക്ക് അവരൊന്നും വരാറില്ല. ഒരുപാട് ബിസിനസ്സുകൾ അവർക്ക് വേറെയുണ്ട്. ഇതെങ്ങനെയാലും ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നു അവർക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? പ്രാർത്ഥിക്ക്. അതൊരു നല്ല മറുപടി അല്ലല്ലോ മാഡം. പിന്നെ ഞാൻ എന്തു പറയണം?
എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിക്ക. എല്ലാം വരുത്തി വെച്ചത് നിങ്ങൾ തന്നെയല്ലേ. മാഡം അങ്ങനെ പറയരുത്. കുട്ടപ്പായ ചെയ്ത തെറ്റിന് ഞങ്ങൾ എങ്ങനെ ഉത്തരവാദികളാവുന്നേ? ഇതിനു മുമ്പ് കുട്ടപ്പായ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അയാളുടെ തോന്നിവാസങ്ങള് ആരും ചോദ്യം ചെയ്യാതിരുന്നതുകൊണ്ടാ അറിയാതിരുന്നത്. നട്ടിലുള്ളവര് വന്നപ്പോ ചോദ്യം ചെയ്തു, അറിഞ്ഞു. അയ്യോ, ഞാൻ തർക്കിക്കാനൊന്നുമില്ല. അല്ല, എനിക്ക് നിന്റെ അച്ഛമ്മയുടെ തല്ലുകൊള്ളാനൊന്നും വയ്യ. അല്ല, നിന്റെ അച്ഛമ്മ ജോലിയൊന്നും ഇല്ലാതിരിക്കല്ലേ വീട്ടില്. അവരോട് ഇവിടെ വന്ന് വെച്ച് വിളമ്പി തരാൻ പറ. മാഡം കാര്യമായിട്ട് പറഞ്ഞാണോ? അതെ, എല്ലാ ദിവസവും നിന്നെ കാണാനാണെന്ന് പറഞ്ഞ് എന്തായാലും അവരിവിടെ വരുന്നുണ്ട്. അതിന് പകരം അവരിവിടെ തന്നെ താമസിച്ചോട്ടെ. പക്ഷേ അടുക്കളയില് ഭക്ഷണം വെച്ചുണ്ടാക്കുന്ന ജോലി അവരെ ഏറ്റെടുക്കണം. ഞാൻ പറഞ്ഞ അച്ഛമ്മ ഓടി വരും. എന്നാ വരാൻ പറ. ഞാൻ നോക്കിട്ട് ഇനി അതേ ഉള്ളൊരു വഴി. അവർക്കാവുമ്പോ കാശും കൊടുക്കണ്ടല്ലോ. നിന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കാനുള്ള അവസരം അച്ഛമ്മയ്ക്ക് കിട്ടുകയും ചെയ്യും. എന്നാ വിളിക്കട്ടെ. ആ വിളി. അച്ഛമ്മ, ഞാനാ ചിത്തു. അച്ഛമ്മക്ക് ഇവിടെ താമസിക്കണം എന്നുണ്ടോ? എന്നാലേ അതിനൊരു വഴിയുണ്ട് അച്ഛമ്മ. അച്ഛമ്മ സമ്മതിച്ചാ. ശരി, വന്നോ. സൂപ്രണ്ട് മാഡം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ഈ വിളിക്കുന്നെ. ആ ശരി അച്ഛമ്മ, അച്ഛമ്മ വരും ഇന്ന് തന്നെ. ഓ സന്തോഷം. ഇനി സമാധാനത്തോടെ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം. എന്താ ഇത്, ചോറാണോ? ഏയ്, ബിരിയാണിയാ. എനിക്ക് ബിരിയാണിയാ ഇഷ്ടം. ഞങ്ങൾക്ക് ചോറും മാഡത്തിന് ബിരിയാണിയും. ആയിക്കോട്ടെ. ഓ ചെല്ല് ചെല്ല്. എന്തൊരു പെണ്ണാണോ ഇത്. അതെ, എല്ലാരും ഇങ്ങ് വന്നേ. എന്താ ചിത്തു? കുട്ടിപ്പായ്ക്ക് പകരം ആളെ കണ്ടെത്തി. ഇത്ര പെട്ടെന്നോ? ആ അതാണ് ചിത്തിര. ആരാ ആള്? നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ പറ്റോ? ഞങ്ങൾ എങ്ങനെ അറിയാനാ? നിങ്ങൾ കണ്ടിട്ടുണ്ട്, കൈ അടിച്ചിട്ടുണ്ട്. ആര്? നിന്റെ അച്ഛമ്മയോ? അതെ. അയ്യോ വേണ്ട. എന്തിനാ ചിത്തിരെ അച്ഛമ്മയോട് വരാൻ പറഞ്ഞത്? അത് വേണ്ടായിരുന്നു. അതെന്താ, അച്ഛമ്മ വരുന്നത് നല്ലതല്ലേ? എനിക്കിപ്പോഴും കാണാലോ. അതൊക്കെ ശരിയാ, എന്നാലും വേണ്ടായിരുന്നു. കാരണം പറ. നല്ല ജോലിയുടെ നമുക്ക് മുഴുവൻ വെച്ചുണ്ടാക്കണ്ടേ? കുട്ടപ്പായി ദുഷ്ടനായിരുന്നെങ്കിലും ജോലി ചെയ്യാൻ മിടുക്കനായിരുന്നു. പണിയെടുക്കാൻ എന്റെ അച്ഛമ്മയ്ക്ക് മടിയൊന്നുമില്ല. നീ ഉദ്ദേശിക്കുന്ന ജോലികളൊന്നും അല്ല ഇത്തിരി കട്ടിയത്. ഇവിടെ ഒരു ഗ്യാസ് അടുപ്പ് പോലും ഇല്ല, വിറകടുപ്പാ. ഊതി ഊതി നിന്റെ അച്ഛമ്മ വശം കിട്ടുമോ? ഞാനത് ഓർത്തില്ല. ഇനിയിപ്പ എന്ത് ചെയ്യും? നിന്റെ അച്ഛമ്മ വരുന്നത് ഞങ്ങൾക്കും ഇഷ്ടാ. പക്ഷെ അതിന്റെ പേരില് അച്ഛമ്മ കുറെ അനുഭവിക്കേണ്ടി വരും. അതോർക്കുമ്പോഴാ സങ്കടം. ഞാൻ അച്ഛമ്മയെ വിളിച്ചിരുന്നു, വരാനും പറഞ്ഞു. ഇനിയിപ്പ എങ്ങനെ മാറ്റി പറയും? നിന്നോട് നിന്റെ അച്ഛമ്മയോട് സ്നേഹമുള്ളോണ്ടാ ഞങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്. ഇനി നിന്റെ ഇഷ്ടം.
കൂടെ വിളിക്കാം. ആ ചിത്രയോട് വരാൻ പറ. ഞങ്ങളെ മല്ലികയ്ക്ക് ഇവിടെ ഒരു ജോലി തരാൻ തീരുമാനിച്ചു. കുട്ടപ്പായി എന്തായാലും തല്ലി ഓടിച്ചല്ലോ. ആ ഒഴിവിലേക്ക് മല്ലികയെ ഞങ്ങൾ വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സത്യമാണോ അച്ഛമ്മ കേൾക്കുന്നത്? സത്യാണ്. പക്ഷേ അച്ഛമ്മ ജോലി ചെയ്യണ്ട. അതെന്താ വിളിച്ചു വരുത്തിട്ട് അപമാനിക്കാണോ? നമ്മൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്തിട്ടല്ലേ എല്ലാം തീരുമാനിച്ചത്. എന്നിട്ട് എന്താ ഇപ്പൊ മാറ്റി പറയുന്നേ? നേരത്തെ ഞാൻ ഇവിടത്തെ ജോലിയുടെ കടുപ്പ് ഓർത്തിരുന്നില്ല. അച്ഛമ്മ ജോലി ചെയ്ത കിടപ്പിലായിപ്പോ. ഏ ഇല്ല ചിത്തു, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. നിന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കാൻ ദൈവമായിട്ട് ഉണ്ടാക്കി തന്നൊരു അവസരമല്ലേ ഇത്. വേണ്ടെന്ന് പറയില്ലേ? അച്ഛമ്മയെ കാണാൻ എനിക്ക് ആഗ്രഹമില്ലാന്നാണോ? അച്ഛമ്മയ്ക്കൊപ്പോ അതിൽ കൂടുതലോ ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടത്തെ ജോലി അത് കുറച്ച് പ്രയാസ അച്ഛമ്മ, അതുകൊണ്ടാ വേണ്ടാന്ന് പറയുന്നേ. ആ ജോലി കഠിനമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ ജോലിക്കും ഉണ്ടല്ലോ അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഹാ ഇപ്പൊ മനസ്സിലായില്ലേ കുട്ടപ്പായി ആരായിരുന്നു എന്ന്? ഇതുകൊണ്ടാ അയാളെ പറഞ്ഞു വിടുന്നതിന് ഞാൻ എതിര് നിന്നത്. മാഡം ചിത്തുനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. ആ ശ്രമിച്ചോ. ഞാൻ സമ്മതിക്കില്ല. ചിത്തു എനിക്ക് പ്രശ്നമൊന്നുമില്ല. പണ്ട് തല കറങ്ങി വീണൊക്കെ അച്ഛമ്മ മറന്നോ? അത് അന്നല്ലേ. ഇപ്പൊ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും എനിക്കില്ല. നോക്ക് നിന്നെ കാണാൻ പറ്റാതിരുന്നാല എനിക്ക് എന്തെങ്കിലും സംഭവിക്ക. ഈ അടുക്കള പണിയൊക്കെ നിസ്സാരമായിട്ട് ഞാൻ ചെയ്യും ചിത്തു. അന്ന് നിന്റെ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഞാൻ ഒരാളല്ലേ പായസം ഉണ്ടാക്കിയത്. അച്ഛമ്മ അത് ഒരു നേരം അങ്ങനെ ഉണ്ടാക്കാൻ ആർക്കും പറ്റും. ഇവിടെ അങ്ങനെയൊന്നല്ല. ദിവസവും 3 നേരം ഉണ്ടാക്കണം. വൈകിട്ട് ചായയും കടിയും ഉണ്ടാക്കണം. അലക്കുകയും വേണം. അച്ഛമ്മയെ കൊണ്ടതൊന്നും പറ്റില്ല. അവസാനം അച്ഛമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായിക വന്നാ എനിക്കതൊരു സങ്കടമാവും. അതൊഴിവാക്കാൻ അച്ഛമ്മ ഞാൻ വേണ്ടാന്ന് പറയുന്നത് അച്ഛമ്മയുടെ നന്മയ്ക്ക് വേണ്ടിയാ. അച്ഛമ്മ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാ. എന്നാ ഒരു കാര്യം ചെയ്യാം, കുറച്ചു ദിവസം ഞാൻ നോക്കട്ടെ. പറ്റില്ലെങ്കിൽ പണി മതിയാക്കാം. അതൊരു നല്ല ഐഡിയ. അച്ഛമ്മ പരീക്ഷണം വേണോ? വേണം ചിത്തു. ദേ നിനക്ക് വേണ്ടി ഞാൻ എന്ത് കഷ്ടപ്പാടും സഹിക്കും. നീ എതിരൊന്നും പറയാതിരുന്നാ മതി. ഓട്ടോമാമ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക അച്ഛമ്മ. വേണ്ട, എന്റെ മനസ്സ് അവനറിയാം. അവനെതിരൊന്നും പറയത്തില്ല. കുറച്ച് ദിവസത്തേക്ക് നോക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലെന്നാ ചിത്തു എനിക്കും തോന്നേ. പറ്റില്ലെങ്കിലും മതിയാക്കാലോ. അപ്പൊ ഉറപ്പിച്ചോ? ഉറപ്പിച്ചു. ആ പിന്നെ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിരിക്കും. ഇപ്പൊ ഈ കാണുന്ന സ്നേഹവും അടുപ്പം ഒന്നും ജോലിയുടെ കാര്യത്തിൽ ഞാൻ കാണിക്കേയില്ല. I am very strict. And rule is rule. മതിയടി കളിയാക്കിയത്. എന്റെ ഡയലോഗ് എന്തിനാ നീ പറയുന്നത്? Rule is rule. You are appointed. Thank you, madam. അപ്പോ ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യല്ലേ? ആ ചെയ്യാം. നിന്നെ വീണ്ടും ഇവിടെ വന്ന് കാണേണ്ടി വരുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല വിനയ. നമ്മുടെ കഷ്ടകാലം അല്ലാതെ എന്താ പറയാ? അമ്മേ ഞാൻ ഇവിടെ എത്ര കാലം വേണേലും കിടന്നോളാം, പക്ഷെ ആ മല്ലിക
എന്നെ പിടിപ്പിച്ചതിനുള്ള തിരിച്ചടി അവർക്ക് കൊടുത്തിരിക്കണം. ഒരു കാരണവശാലും അവരെ വെറുതെ വിടാൻ പാടില്ല. നീ വിഷമിക്കണ്ട, വേണ്ട സമയത്ത് എല്ലാം നടന്നോളും. അവര് ചാവാണ്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. എന്റെ അമ്മേ, എനിക്കൊരു മണ്ടത്തരം പറ്റി. അന്ന് അബീത്തിനെ കൊല്ലുന്നതിന് പകരം മല്ലികയെ കൊന്നാൽ മതിയായിരുന്നു. ആ തലവേന അതോടെ അവിടെ കൊണ്ട് തീർന്നേനെ. ഇത് നീ മുൻപും പറഞ്ഞതാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ ഗൾഫിലെ ഫ്ലാറ്റില് എസിയുടെ തണുപ്പിൽ പട്ടുമത്തയിൽ കിടന്നുറങ്ങണ്ടവനെ ഞാൻ. അവരൊറ്റൊരുത്തിയെല്ലാം നശിപ്പിച്ചത്. പ്രതികാരം ചെയ്തില്ലേ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ആലോചിക്കുന്നത് വേറൊരു വഴിക്കാ. നീ തടവ് ചാടിയതോടെ കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യത എന്നേക്കുമായിട്ട് അവസാനിച്ചു. ജാമ്യം കൊടുത്താൽ ഒളിവിൽ പോവാൻ സാധ്യതയുള്ള ആളാണെന്ന് അവരുടെ വക്കീലിന് പറയാൻ ഒരവസരം നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തു. കോടതി അത് വിശ്വസിക്കുകയും ചെയ്തു. അല്ല, അതെന്റെ തെറ്റാണോ? പിന്നെ എന്റെ തെറ്റാണോ? ഞാൻ അപ്പോഴേ ആ നായ്ക്കിനോട് ചോദിച്ചതാ ഹോട്ടല് വേണോന്ന്. അയാൾക്കായിരുന്നു നിർബന്ധം. ഏയ്, പഴങ്കഥ പറഞ്ഞ് സമയം കളയാണ്ട് പോയി അവരുടെ ചെപ്പക്കുറ്റി നോക്കി കൊടുക്കാൻ നോക്കമേ. അതേ ഇനിയിപ്പ ചെയ്യാനുള്ളൂ. അമ്മക്ക് പേടിയാണേ പറഞ്ഞാ മതി, ഞാൻ ചെയ്തോളാം. ഇതിനകത്ത് കിടന്നുണ്ടോ? ഓ, പറഞ്ഞ പോലെ ഞാൻ ലോക്കാണല്ലോ. നീ നിരാശപ്പെടണ്ട, എന്തെങ്കിലും ഒരു വഴി തെളിയാതിരിക്കില്ല. മല്ലികക്കിട്ട് കൊടുക്കാനോ അതോ എന്നെ ഇവിടുന്ന് പുറത്തെടുക്കാനോ? രണ്ടിനും. എന്നാലേ വേഗം പോയി അത് ചെയ്. അമ്മ മടുത്തു എനിക്കിവിടെ. ഇവിടുന്ന് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വില കടുങ്ങുകയും ചെയ്യും. ആദ്യം പറഞ്ഞു എത്ര കാലം വേണമെങ്കിലും കിടക്കാന്ന്, ഇപ്പൊ പറയുന്നു മടുത്തു. സത്യം പറ, നിന്റെ സമനില തെറ്റിയോ? ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും തെറ്റു. എന്നിട്ട് ഞാൻ റോഡിൽ കിടന്നു ഓടും. എന്നെ വിഷമിപ്പിക്കാതിരിക്ക വിനയാ. പുറത്താണെങ്കിലും ജയിലിൽ കഴിയുന്ന പോലെ തന്നെയാ ഞാനും കഴിയുന്നത്. മനസ്സല്ലേ പ്രധാനം. നിന്നെ ഓർത്തിട്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. നീ ധൈര്യമായിട്ടിരിക്ക, എത്രയും പെട്ടെന്ന് ഞാൻ നിന്നെ ഇവിടെ നിറക്കും. അതിനെത്ര കാശ് മുടക്കേണ്ടി വന്നാലും ശരി, ഞാനത് ചെയ്തിരിക്കും. ശരി, അതും വിശ്വസിച്ച് ഞാനിരിക്കാം. അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ. അച്ഛമ്മക്ക് ഈ ജോലി ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അച്ഛമ്മ ഇന്നെ തിരിച്ചു പോകുന്ന നല്ലത്. തിരിച്ചു പോയാ എനിക്ക് തന്നെ കാണാൻ പറ്റുമോ? ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുമോ? പണ്ട് വിറകടുപ്പിലൊക്കെ പാചകം ചെയ്തിട്ടുള്ള ഞാൻ, എനിക്കിതൊക്കെ നല്ല വശമാ. എന്നിട്ടാണോ അച്ഛമ്മ ചുമച്ചേ? അതുകൊള്ളാം, അത് പിന്നെ പുക തട്ടി ആരാണെങ്കിലും ചുമക്കത്തില്ലേ? അത് പിന്നെ തീ പിടിക്കാത്തോണ്ടാ ചുമക്കിനെ. തീ പിടിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. തീ പിടിക്കാൻ കുറച്ച് പാടാ,
കാരണം ആ വിറക് മുഴുവൻ ഉണങ്ങാത്ത വിറക. ഉണക്ക വിറക് അപ്പുറത്ത് കിടപ്പുണ്ട്, പക്ഷെ കീറി എടുക്കണം. ആര് കീറും? ഞാൻ കീറും. അതാണല്ലോ എന്റെ ജോലി. വിറക് കീറി അടുപ്പിൽ വെച്ച് കത്തിച്ച് നിങ്ങൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി തരും. അതെ, നിന്റെ അച്ഛമ്മയോട് വാരികയും വായിച്ച് എന്റെ കസേരയെ പോയിരിക്കാൻ പറ. മാഡം, ഞാൻ കീറിക്കോളാം. മാഡം, കീറണം എങ്കിലേ സമയത്തിന് വലുത് വെച്ചുണ്ടാക്കി കൊടുക്കാൻ പറ്റൂ. അച്ഛമ്മക്ക് വിറക് കീറിയൊന്ന് ശീലമില്ല മാഡം. അതെ, കുട്ടപ്പയ്യെ പറഞ്ഞുവിടുമ്പോ അതൊക്കെ ഓർക്കണമായിരുന്നു. ഒന്നുകിലും നിങ്ങൾ മാന്യമായിട്ട് ജോലി ചെയ്യണം, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞു പോണം. ജോലി ചെയ്യാൻ തീരുമാനിച്ച ഇവിടുത്തെ സകല ജോലിയും ചെയ്യേണ്ടി വരും. ഞാൻ ചെയ്തോളാം മാഡം, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അച്ഛമ്മേ, വിറക് കീറിയ നടുവേദന വരും. നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? നടുവേദന വരുന്നത് ജോലി ചെയ്ത് ശീലമില്ലാത്തവർക്കാണ്. എനിക്ക് ആ പ്രശ്നമില്ല. എന്നാ ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു. എങ്ങനെ വയ്യണ്ട എന്ന് പറയണം. എന്റെ വായിലിരിക്കുന്ന മുഴുവൻ അച്ഛമ്മ കേക്കേണ്ടി വരും. നിന്റെ പ്രശ്നം എന്താണെന്നറിയാവോ? എന്നോടുള്ള സ്നേഹം കൂടുതലാണ്.